യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ 4 ടൈം സോൺ ഉണ്ട്. ന്യൂയോർക്ക് ഈസ്റ്റേൺ സ്റ്റാൻഡേർഡ് ടൈം 9 മണിയാകുമ്പോൾ ഇവിടെ ടെക്സസിൽ സെൻട്രൽ സ്റ്റാൻഡേർഡ് ടൈം 8 മണിയാണ്. മൗണ്ടനിൽ അത് 7 മണിയും കാലിഫോർണിയ ചെല്ലുമ്പോൾ 6 മണിയാണ്. അപ്പോൾ 4 ടൈം സോൺ ഉണ്ട്. അപ്പോൾ 4 ടൈം സോൺ അനുസരിച്ചിട്ട് 4 കാലാവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഓരോ കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയിട്ടാണ് വീടുകളുടെ പണി. നമ്മളിപ്പോൾ ടെക്സാസിലൊരു വീടാണ് കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ട, ഇത് ഫൗണ്ടേഷൻ ചെയ്തിരിക്കുകയാണ് ഈ കോംപ്ലക്സിൽ. ഈ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ബെൽറ്റഡ് ഫൗണ്ടേഷനാണ് ചെയ്യുന്നത്. പഴയ കാലത്ത് പിയർ ആൻഡ് ബീം ആയിരുന്നു. ഇപ്പോൾ ബെൽറ്റഡ് ഫൗണ്ടേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫൗണ്ടേഷൻ ഓൾമോസ്റ്റ് ഒരു 40 ഇയേഴ്സ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് അവർ. ഈ ഫൗണ്ടേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ഇത് ഫ്രെയിം ചെയ്യണം. ഏറ്റവും വലിയ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമേരിക്കയിലുള്ള എല്ലാ വീടുകളും ശരിക്കും വെതർ പ്രൂഫാണ്. നമ്മൾ ആ വീട്ടിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കണ്ടോ, അത് ഇൻസുലേറ്റഡ് ആയി, റൂഫ് ചെയ്ത് ഇൻസുലേറ്റഡ് ആയി. ആ വീട് ഇൻസുലേറ്റഡ് കഴിഞ്ഞപ്പോഴത്തേനും അത് അതിൻ്റെ ഡെക്കറേറ്റീവ്, ഈ പുറത്ത് കാണുന്ന ബ്രിക്കും സ്റ്റോണും എല്ലാം ഡെക്കറേറ്റീവാണ്. അതൊന്നും സ്ട്രക്ചേർഡ് അല്ല. അതൊന്നും അല്ല ബിൽഡിങ്ങിനെ പിടിച്ചു നിർത്തുന്നത്. ബിൽഡിങ്ങിനെ പിടിച്ചു നിർത്തുന്നത് ഈ വുഡ് ഫ്രെയിമാണ്.